ഹായ് ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോട്ടിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു പോട്ടിക്കറിയാണ്. നല്ല കോട്ടയങ്ക സ്റ്റൈലിലുള്ള നല്ലൊരു പോട്ടിക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് നല്ലതായിട്ട് കഴുകി ചൂടുവെള്ളത്തിൽ ഉപ്പും മിന്നാഗിരിയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒരു 5-6 പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തു വെച്ചേക്കുന്ന ആ പോട്ടിയാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ ഇതിൻ്റെ ആ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് കഴുകുമ്പോൾ എല്ലാവരും നന്നായിട്ട് വിനാഗിരിയും കൂടി ഒഴിക്കണം. വിനാഗിരി ഒഴിക്കുകയാണെങ്കിൽ ആ സ്മെല്ലെല്ലാം പോവും. നമുക്ക് ആ ഒരു ഫീലിംഗ് ഒന്നും ഇല്ല, നല്ലപോലെ ഉണ്ടാക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ ആ സ്മെല്ലൊക്കെ പോയി നല്ല ക്ലീനായിട്ട് വെച്ചേക്കുന്ന പൊട്ടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൊട്ടിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. ഞാൻ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു സവാള അരിഞ്ഞിട്ട് കൊടുക്കാവേ. ഞാൻ ഒരു വലിയ കഷ്ണം സവാളയാണ്. ഇപ്പം 2 പച്ചമുളക് കീറിയത് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇപ്പം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് 2 സ്പൂണ് മീറ്റ് മസാല ഇട്ട് കൊടുക്കാവേ. ഞാൻ 2 സ്പൂണാണ് 2 ടേബിൾ സ്പൂണ് മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. 1 സ്പൂണ് പെരിഞ്ജീരകം, 1 സ്പൂണ് ഗരം മസാലയെ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇതുപോലെ നന്നായിട്ട് ഈ മസാല എല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ഈ പോട്ടിയിൽ ഇതെല്ലാം നല്ലതുപോലെ നമ്മൾ തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ പോട്ടിയിലെല്ലാം നല്ലതുപോലെ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കണ്ടോ? നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചു. ഇത് നമുക്ക് വാരി കുക്കറിലേക്ക് ഇടാവേ. അപ്പോൾ നമ്മൾ മസാലയെല്ലാം നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് കുക്കറിലിട്ട് ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ട് സമയം എടുക്കും കേട്ടോ. നന്നായിട്ട് വേകാനായിട്ട് സമയം എടുക്കും. അപ്പോൾ നമുക്ക് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ ഇത് കുക്കറിലേക്ക് ഇട്ടേക്കുന്നതിന് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഞാൻ 1 കപ്പ് വെള്ളമാണ്, ഇതുപോലെ 1 കപ്പിന് 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കർ അടച്ചു വെച്ച് വേവിക്കാവേ. അപ്പോൾ നമ്മുടെ പൊട്ടിക്കറി വെന്തോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാവേ. അപ്പം നമ്മുടെ ഈ പൊട്ടിക്കറിയൊക്കെ 3/4 വേവായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണേ. നല്ലൊരു ഉരുളിയിലോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പാനൊക്കെ ചൂടാക്കാൻ പറ്റും. നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നല്ലതായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തേ. നമ്മുടെ പാനൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തേ. നമ്മുടെ ഈ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്വല്പം മസാല ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ഇതുപോലെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തേ. ഇപ്പം 1 സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു 2 സ്പൂണ് കുരുമുളക് പൊടിയേ. കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാതെ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പോട്ടി ഇട്ട് കൊടുക്കാതെ. ഇനി ഇതിന് ഇവിടെ ഇരുന്ന് നന്നായിട്ട്
പറ്റിയെടുക്കണം, പറ്റി വരണേ. പോട്ട് നന്നായിട്ട് അരപ്പെല്ലാം നമ്മൾ ഒഴിച്ചൊന്ന് ഇത് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. പറ്റിച്ച് നല്ല ഫ്രൈ ആക്കി എടുക്കണം, നല്ല കറുത്ത് വരണം. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാവേ. നമ്മുടെ പോട്ടിട്ട് നന്നായിട്ട് പറ്റിക്കൊണ്ടിരിക്കുന്നു, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി നല്ലതായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോട്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്.